വെൽക്കം സ്റ്റുഡൻസ്, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് സെൽഫ് റെഫറൻഷ്യൽ സ്ട്രക്ചർ എന്ന പോർഷനെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് ഒരു സെൽഫ് റെഫറൻഷ്യൽ സ്ട്രക്ചർ എന്ന് നോക്കാം. നമ്മൾ സെൽഫ് റെഫറൻഷ്യൽ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ആ ഒരു സ്ട്രക്ചറിൻ്റെ അകത്ത് എലമെൻ്റായിട്ട് ഒരു പോയിൻ്ററിനെ നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നു. ഉദാഹരണത്തിന് ഈ ടെക്സ്റ്റ് ബുക്കിൽ കാണുന്ന ഈ കോഡ് നമുക്കൊന്ന് നോക്കാം. സ്ട്രക്ട് എംപ്ലോയി, അവിടെ ഏറ്റവും താഴെയായിട്ട് ആ സ്ട്രക്ചറിൻ്റെ ഒരു എലമെൻ്റായിട്ട് നമുക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എംപ്ലോയി പോയിൻ്റർ ഇ പി. അപ്പോൾ നമ്മുടെ കോഡിലേക്കൊന്ന് വരാം, നമ്മുടെ പ്രോഗ്രാം കോഡിലേക്കൊന്ന് വരാം. ഇവിടെ ഞാൻ സ്റ്റുഡൻ്റ് എന്ന് പറയുന്ന ഒരു സ്ട്രക്ചറിനെ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റുഡൻ്റ് എന്ന് പറയുന്ന സ്ട്രക്ചറിനകത്ത് എലമെൻസായിട്ട് നാല് മെമ്പേഴ്സിനെ ഞാൻ ഡിക്ലെയർ ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്ന് ഇൻറ്റ് റോള്, രണ്ട് ക്യാർ നെയിം ഓഫ് 30, മൂന്ന് ഇൻറ്റ് ഏജ്, നാലാമതായിട്ട് സ്ട്രക്ട് സ്റ്റുഡ് പോയിൻ്റർ നെക്സ്റ്റ്. അപ്പോൾ ആദ്യത്തെ മൂന്ന് വേരിയബിൾസ് നോർമൽ എലമെൻസ് ആണ്, പക്ഷേ ഈ നാലാമത്തെ എലമെൻ്റ് അതായത് സ്ട്രക്ട് സ്റ്റുഡ് നെക്സ്റ്റ് പോയിൻ്റർ നെക്സ്റ്റ് എന്നാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഈ എലമെൻ്റ് സ്ട്രക്ചർ സ്റ്റുഡൻറ്റിൻ്റെ ഒരു പോയിൻ്ററാണ്. അപ്പോൾ അതിനെ നമ്മൾ സ്റ്റുഡൻറ്റിനകത്ത് ഒരു എലമെൻ്റായിട്ട് ഡിക്ലെയർ ചെയ്തേക്കാണ്. അപ്പം ഒരു സ്ട്രക്ചറിനകത്ത് ഒരു പോയിൻ്ററിനെ നമ്മൾ ഡിക്ലെയർ ചെയ്താൽ അങ്ങനെയുള്ള ഒരു സ്ട്രക്ചറിനെയാണ് നമ്മൾ സെൽഫ് റെഫറൻഷ്യൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ഇപ്പം നമുക്കിവിടെ ഒരു പടം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ട്. അവിടെ സുനിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും അവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റോൾ നമ്പറും സ്റ്റോർ ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കാം. അല്ലെങ്കിൽ ടേബിൾ നമ്പർ, ഇപ്പം സുനിലിൻ്റെ ടേബിൾ നമ്പർ ഇവിടെ 22 ആണ്. ആ സുനിൽ അടുത്ത ആൾക്ക് റെഫർ ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത ആൾ അനിലാണ്. അനിലിൻ്റെ ടേബിൾ നമ്പർ 12 ആണ്. അനിലിൻ്റെ പേരും ഡേറ്റ് ഓഫ് ബർത്തും അവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അനിൽ അടുത്ത ആൾക്ക് പോയിൻ്റ് ചെയ്യുകയാണ്. ആ പോയിൻ്റ് ചെയ്യുന്നത് ടേബിൾ നമ്പർ 30 ആണ്. നിഷയിലോട്ട് വന്നു. നിഷ എന്ന് പറയുന്ന ആ ഇതിനകത്ത് രണ്ട് വാല്യൂസ് സ്റ്റോർ ചെയ്തിട്ടുണ്ട്, പേരും നിഷ എന്ന് പറയുന്ന പേരും, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും. ഇനി നിഷ പോയിൻ്റ് ചെയ്യുന്നത് 15 എന്ന് പറയുന്ന ടേബിൾ നമ്പറിലേക്ക്. ജിഞ്ജു, ജിഞ്ജുവിൻ്റെ പേരും സ്റ്റോർ ചെയ്തിട്ടുണ്ട്, ഡേറ്റ് ഓഫ് ബർത്തും സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് മുമ്പോട്ട് അടുത്ത എംപ്ലോയിയുടെ ടേബിൾ നമ്പറിലേക്ക് ഇങ്ങനെ സ്റ്റോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്താണ് ഈ സെൽഫ് റെഫറൻഷ്യൽ സ്ട്രക്ചർ? ഈ സെൽഫ് റെഫറൻഷ്യൽ സ്ട്രക്ചറിൻ്റെ കൂടുതൽ പറയണമെങ്കിൽ ഇത് സത്യത്തിൽ ലിങ്ക്ഡ് ലിസ്റ്റാണ് സത്യത്തിൽ. അപ്പോൾ ഈ ലിങ്ക്ഡ് ലിസ്റ്റ് എന്ന് പറയുന്ന ഭാഗം നമ്മൾ ഇനി മൂന്നാമത്തെ ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ലിങ്ക്ഡ് ലിസ്റ്റ് അവിടെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നത് ഇങ്ങനെയാണ്, അതിൻ്റെ എക്സ്പ്ലനേഷൻ പറയുന്നത്. ഇറ്റ്സ് എ കളക്ഷൻ ഓഫ് ഡാറ്റ ഐറ്റംസ് വെയർ ദർ ഈസ് നോ ലിമിറ്റ് ഇൻ ദ നമ്പർ ഓഫ് ഐറ്റംസ്. അപ്പോൾ ഈ ഒരു എലമെൻറ്റിനകത്ത്, ലിങ്ക്ഡ് ലിസ്റ്റിൻ്റെ ഒരു എലമെൻറ്റിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. ഒന്ന് ഡാറ്റയും രണ്ട് അഡ്രസ്സും. അപ്പോൾ അത് തന്നെയാണ് സത്യത്തിൽ നമ്മൾ സെൽഫ് റെഫറൻഷ്യൽ സ്ട്രക്ചറിനകത്ത് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് തിരിച്ച് നമ്മുടെ പ്രോഗ്രാമിലേക്കൊന്ന് വരാം. ഞാൻ മെയിൻ്റെ അവിടെ വന്നു. ഇവിടെ മൂന്ന് സ്ട്രക്ചർ വേരിയബിളിനെ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. സ്ട്രക്ട് സ്റ്റുഡൻറ്റ് N1, N2, N3, മൂന്ന് സ്റ്റുഡൻസിൻ്റെ ഡീറ്റെയിൽസ് സ്റ്റോർ ചെയ്യാനാണ് N1, N2, N3 എന്ന് പറഞ്ഞ് മൂന്ന് സ്ട്രക്ചർ വേരിയബിൾസിനെ ഞാൻ കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു പോയിൻ്ററും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇനിയും ചെയ്യാൻ പോകുന്നത് ഈ മൂന്ന് വ്യക്തികളുടെ റോൾ നമ്പറും നെയിമും ഏജും എൻ്റർ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനുള്ളൊരു മെസ്സേജ് വരാനാണ് നമ്മളിവിടെ ഈ കൊടുത്തേക്കുന്നത്. പിന്നെ സി എന്ന് വെച്ച് N1 ഡോട്ട് റോൾ എന്ന് കൊടുത്തു.
scene 1 n dot n1 dot name adu pole enne scene vechu n1 dot age angane nammal moonu students inde scene vechu koduthekana randamathe aalude n2 dot role n2 dot name n2 dot age ini moonamathe vyaktiyude n3 dot role n3 dot name n3 dot age appo ആ മൂന്ന് വ്യക്തികളുടെ മൂന്ന് കാര്യങ്ങൾ നമ്മൾ അവിടെ ഇൻപുട്ട് ചെയ്യും. ഓക്കെ, നമുക്കപ്പോൾ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ലിങ്ക്ഡ് ലിസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ മുമ്പേ പറഞ്ഞു, ലിങ്ക്ഡ് ലിസ്റ്റിൻ്റെ ഒരു ഉദാഹരണമാണ് സെൽഫ് റെഫറൻഷ്യൽ സ്ട്രക്ചർ. അപ്പം ഒന്നാമത്തെ നോഡിനെ നമുക്ക് ഒരു എക്സ്റ്റേണൽ പോയിന്റർ വെച്ചാണ് യൂസ് ചെയ്യുന്നത്. ആ എക്സ്റ്റേണൽ പോയിൻ്ററാണ് സത്യത്തിൽ ഇവിടെ ഈ പി എന്ന് പറയുന്നത്. ആ പി വെച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അത് ഞാൻ പറഞ്ഞു തരാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ പടം ഒന്ന് നോക്കാം. അപ്പം ഒന്നാമത്തെ നോഡ് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഇവിടെ ഒരു നമ്മുടെ പടത്തിൽ സ്റ്റാർട്ടാണ്, അതാണ് നമ്മുടെ പോയിൻ്റർ. പി എന്ന് പറയുന്ന പോയിൻ്റർ വെച്ചാണ് ഒന്നാമത്തെ നോഡിലേക്ക് പോകുന്നത്. ഇനി ഈ നോഡിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അതായത് ഒന്നാമത്തെ ഭാഗത്ത് നമ്മൾ വാല്യൂവിനെ സ്റ്റോർ ചെയ്യുന്നു, രണ്ടാമത്തെ ഭാഗത്ത് പോയിൻ്ററിനെ. അപ്പോൾ സെൽഫ് റെഫറൻഷ്യൽ സ്ട്രക്ചറിനകത്തും അത് തന്നെയാണ് ചെയ്തേക്കുന്നത്. മൂന്ന് വാല്യൂസ്, റോള്, നെയിം, ഏജ്, പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്ന പോയിൻ്റർ. ആ നെക്സ്റ്റ് എന്ന് പറയുന്ന പോയിൻ്റർ വെച്ചാണ് നമ്മൾ അടുത്ത സ്റ്റുഡൻറ്റിൻ്റെ വാല്യൂയിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ ഒരു പോയിൻ്റർ വെച്ച് നമ്മൾ അടുത്ത സ്റ്റുഡൻറ്റിലേക്ക് പോകും. ഏറ്റവും ലാസ്റ്റ് നോഡി വരുമ്പോൾ അതിനെ നമ്മൾ നൾ എന്ന് പറയുന്ന പോയിൻ്ററിലേക്ക് പോയിൻ്റ് ചെയ്യണം. ഇല്ല എങ്കിൽ നമുക്ക് ഈ മെമ്മറി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഈ നൾ പോയിൻ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? നൾ പോയിൻ്റർ ഈസ് എ പോയിൻ്റർ ദാറ്റ് പോയിൻ്റ്സ് ടു നോ വെയർ എന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, ഞാൻ അതിനെക്കുറിച്ച് പിന്നീട് എക്സ്പ്ലെയിൻ ചെയ്യാം. നമ്മൾ മെമ്മറി ലോസിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് ന്യൂ ഡിലീറ്റിനകത്ത്. അപ്പോൾ ആ ഡിലീറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെ നൾ പോയിൻ്ററിൻ്റെ കാര്യം വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രോഗ്രാമിലേക്ക് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ ഇവിടെ നമ്മൾ ഒന്നാമത് എൻ വൺ ഡോട്ട് നെക്സ്റ്റ് ഈക്വൾ ടു അഡ്രസ് ഓഫ് എൻ ടു. അപ്പോൾ ആ നെക്സ്റ്റ് പോയിൻ്റർ വെച്ച് നമ്മൾ അടുത്ത മെമ്പറിൻ്റെ അഡ്രസ്സിലേക്ക് പോയിൻ്റ് ചെയ്യുന്നു. അതുപോലെ എൻ ടു ഡോട്ട് നെക്സ്റ്റ് ഈസ് ഈക്വൾ ടു അഡ്രസ് ഓഫ് എൻ ത്രീ. എൻ ത്രീ ഡോട്ട് നെക്സ്റ്റ് ഈസ് ഈക്വൾ ടു നൾ. ഇത് ഈ മൂന്ന് ലൈൻ വളരെ പ്രധാനപ്പെട്ടതാണ്. കാര്യം നമ്മൾ ഇവിടെ പി എന്ന് പറയുന്ന പോയിൻ്ററാണ് ഈ ഗ്രാഫിനകത്ത് സ്റ്റാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ പോയിൻ്റർ വെച്ച് നമ്മൾ ഒന്നാമത്തെ പോയിൻ്ററിൻ്റെ ഡാറ്റ ലൊക്കേഷനിലേക്ക് നമ്മൾ പോയിൻ്റ് ചെയ്തു. ഇനി ഒന്നാമത്തെ നോഡിൻ്റെ ഇൻറ്റേർണൽ പോയിൻ്റർ വെച്ച് രണ്ടാമത്തെ നോഡ്, അതായത് രണ്ടാമത്തെ വ്യക്തിയുടെ ഡാറ്റയിലേക്ക്, ആ രണ്ടാമത്തെ നോഡിൻ്റെ പോയിൻ്റർ വെച്ച് മൂന്നാമത്തെ വ്യക്തിയുടെ ഡാറ്റയിലേക്ക്, ഇങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് പോകാം. അപ്പം നോഡ് ഫൈവിന് നമ്മൾ ഇവിടെ എന്ത് സംഭവിക്കും? ഇവിടെ നമുക്ക് നള്ളെന്ന് കൊടുക്കേണ്ടതായിട്ട് വരും. അതാണ് നമ്മളിവിടെ എൻ ത്രീ ഡോട്ട് നെക്സ്റ്റ് ഈസ് ഈക്വൾ ടു നള്ളെന്ന് കൊടുക്കുന്നത്. ഇനി ഇവിടെ നമ്മുടെ എക്സ്റ്റേണൽ പോയിൻ്റർ പി, പി വെച്ച് നമ്മൾ ഒന്നാമത്തെ ലൊക്കേഷനിലേക്ക് പോയിൻ്റ് ചെയ്യണം. അപ്പം ഈ പി നള്ളാകുന്ന വരെ നമ്മളൊരു ലൂപ്പിനെയും കൊടുക്കാൻ പോവാണ്. അപ്പം അതെന്തിനാണ്? നമുക്ക് ഡിസ്പ്ലേ ചെയ്യാനാണ് ആ ലൂപ്പ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഈ പ്രോഗ്രാം ഒന്ന് കമ്പൈൽ ചെയ്ത് നോക്കാം. ബിൽഡ് ചെയ്തു. ഓക്കെ, ഇനി നമുക്കൊന്ന് എക്സിക്യൂട്ട് ചെയ്ത് നോക്കാം. അപ്പം ഇവിടെ മൂന്ന് വ്യക്തികളുടെ നെയിം, റോൾ, നെയിം, ഏജ് കൊടുക്കാനാണ് പറഞ്ഞത്. ഞാനിപ്പോൾ വണ്ണ് കൊടുത്തു, എ ബി എന്ന് പേര് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഏജ് 17. ഇനി രണ്ട് കൊടുക്കുന്നു, ബിനോയി 15. മൂന്ന് കൊടുക്കുന്നു, കാരൾ 16. അപ്പം നമുക്കൊന്ന് നോക്കാം. അപ്പം വൈൽ ലൂപ്പിൻ്റെ വെച്ചാണ് നമ്മൾ ഔട്ട്പുട്ട് കൊടുത്തേക്കുന്നത്. അപ്പം പി നള്ളാകുന്ന വരെ, എക്സ്റ്റേണൽ പോയിൻ്റർ നള്ളാകുന്ന വരെയാണ് നമ്മളവിടെ കൊടുത്തേക്കുന്നത്.
അപ്പം സെൽഫ് റെഫറൻഷ്യൽ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ലിങ്ക്ഡ് ലിസ്റ്റിൻ്റെ ഒരു ഉദാഹരണമാണ്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഇമെയിൽ ഐ ഡിയിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. താങ്ക് യു.